എല്ലാവർക്കും നമസ്കാരം. എം ജി ടെക് ട്രാവലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ മാസങ്ങൾക്ക് ശേഷം അങ്ങനെ മൊനമ്പം ബീച്ചിൽ വന്ന് ഈ ചെറായി ബീച്ചിലേക്ക് വന്ന് അതിനുശേഷമാണ് നമ്മൾ മൊനമ്പം ബീച്ചിലേക്ക് വന്നേക്കണം. അപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറായി ബീച്ചിൻ്റെ അവസ്ഥ ഏകദേശം ശോകമായി. കാരണം ഈ മണ്ണിലേക്ക് ഇറങ്ങി നടക്കാനുള്ള സ്ഥലവും ഇതൊക്കെ പോയി. മണ്ണിൽ ഇറങ്ങി നമുക്ക് ആലൂത്താൻ പറ്റില്ല. സീവാളിൻ്റെ അടുത്ത് വരെ കടൽ കയറി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ ഈ വൈപ്പിംഗ് കരയിലേക്ക് ടൂർ വരികയാണെങ്കിലോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനിട്ടുണ്ട്. പുഴുപ്പള്ളിയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, അതുപോലെ പുതുവൈപ്പ് ലൈറ്റ് ഹൗസ് ഉണ്ട്, ചെറായി ബീച്ച് ഉണ്ട്, മുനമ്പത്താണെങ്കിൽ ഒട്ടനവധി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള സൗകര്യങ്ങളുണ്ട്, അതുപോലെ ചെറായിലുമുണ്ട്, ചെറായിൽ ഹൗസ് ബോട്ടും റിസോർട്ടുകളും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ മുനമ്പം ബീച്ചിലേക്ക് വന്നപ്പോൾ. പക്ഷേ ഇരിക്കാൻ മറ്റുള്ള വ്യൂ ഒക്കെ നോക്കുമ്പോൾ നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പുലിമുട്ടും ഇതൊക്കെ ഉണ്ട്. ആ ഈ പുലിമുട്ടും മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഭംഗിയാണ് ഈ മുനമ്പം ബീച്ച്. ഞാനൊരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുമ്പോൾ ഒരുപാട് ഗെയിംസിനുള്ള സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, വാട്ടർ സ്പോർട്സിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, ഈ കയാക്കിങ് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഈ മഴയൊക്കെ വന്നപ്പോഴത്തേക്കും എന്ത് പറ്റിയെന്നറിയില്ല. ഈ സാധനമൊക്കെ എന്ത് നശിച്ചുപോയാൽ അല്ലെങ്കിൽ നടത്തിപ്പോയാൽ ഇത് നിർത്തിപ്പോയാണെന്നൊന്നും മനസ്സിലാകുന്നേ ഇല്ല. എല്ലാം അടച്ച് പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. നമ്മളിപ്പോൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ നെപ്റ്റ്യൂൺ എന്നും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ വാട്ടർ സ്പോർട്സിൻ്റെ ഒക്കെ നടത്തിയിരുന്ന വെച്ചതിൻ്റെ ഇതാണെന്ന് തോന്നുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാറും ഇതൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. 20 രൂപ പാർക്ക് ഫീ ആവുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഈ ബീച്ചിലെ മണ്ണിലേക്ക് ഇറങ്ങി നടന്ന് ഇങ്ങനെ നേരെ പോരാം. അപ്പുറത്ത് കൂടെയാണ് നടന്നു വരുന്നെങ്കിൽ ടൈലിട്ട വഴിയാണ്. അതിൽ കൂടി സുഖമായിട്ട് നടന്നു തുടങ്ങി നേരെ പുലിമുട്ടിലേക്ക് കയറാം. ഇവിടെ രാവിലെയൊക്കെ വന്നെയാണെങ്കിൽ വഞ്ചിയൊക്കെ അടുത്ത് മീനൊക്കെ ഉണ്ടാവും കേട്ടോ. മത്സ്യബന്ധനത്തിൽ പോയക്കണ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അതേ വഞ്ചിയൊക്കെ കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും കാണുന്നില്ല. പിന്നെ ചീന വലകളൊക്കെ ഉണ്ട് ഈ ഭാഗത്തായിട്ട്. ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ട് ചീന വലകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഈ മഴയൊക്കെ വന്നേക്കണോണ്ട് ഈ ബീച്ചിൻ്റെ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കണേ കേട്ടോ. ഈ നടക്കണ വഴികളിൽ മാത്രമേ വലിയ കുഴപ്പമില്ലാണ്ടുള്ളൂ. ബാക്കിയുള്ള ഏരിയയിലൊക്കെ പുല്ലൊക്കെ വളർന്നിട്ട് എൻ്റെ അത്രയും ഹൈറ്റിൽ തന്നെ പുല്ല് വളർന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഇറങ്ങി ഇരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട്. ചെറായി ബീച്ചിനേക്കാളും ഒത്തിരി ഏരിയ ഉണ്ട്. ഇത് വേണ്ട, നമ്മൾ ചെറായി ബീച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇറങ്ങാനുള്ളൊരു സൗകര്യമൊന്നും കിട്ടൂലോട്ടോ. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനും ഇതൊക്കെ കുഴപ്പമൊന്നുമില്ല. ഈ ഭാഗത്ത് ഇറങ്ങിയാൽ അധികം പ്രശ്നമൊന്നുമില്ല. കാരണം ഈ പുല്ലുമുട്ട് കണ്ട പുല്ലുമുട്ടിൻ്റെ ഇപ്പുറത്തായതുകൊണ്ട് കുറച്ച് ആഴം കുറവായിരിക്കും. എങ്കിലും അധികം അങ്ങോട്ട് ഇറങ്ങിപ്പോണ്ടിരിക്കുകയാണ് നല്ലത്. പിന്നെ ചെറായി ബീച്ചിലെ പോലെ ഇവിടെ ലൈഫ് ഗാർഡ്സിൻ്റെ സൗകര്യമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും വരുന്നത് ചെറായി ബീച്ചിലേക്കാണല്ലോ. അപ്പോൾ അവിടെയാണ് ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആയിരിക്കും ലൈഫ് ഗാർഡ്സൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങി നിൽക്കാനും അതുപോലെ അസ്തമയം നല്ല രീതിയിൽ കാണാനും കടലിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ഈ പുലിമുട്ടുണ്ടല്ലോ, ആ പുലിമുട്ടിലേക്ക് കയറി നിൽക്കാനും, അതുപോലെ ഈ പുലിമുട്ടിൻ്റെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് തൃശ്ശൂർ ജില്ലയാണ്, അഴീക്കോട് എന്ന് പറയും. ആ ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് കാണാനൊക്കെ പറ്റുന്ന സൗകര്യമുള്ളത് ഇവിടെ മാത്രമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന എറണാകുളം ജില്ലയിലാണെങ്കിൽ തൊട്ടപ്പുറത്ത് കാണുന്ന തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോട് ബീച്ചാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പോലെ തന്നെ ഒരു പുലിമുട്ട് അപ്പുറ സൈഡിലുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി വരുന്ന ഈ പുഴയിൽ കൂടി കയറിയിട്ടാണ് മുനമ്പം ഹാർബറിലേക്ക് ബോട്ടുകൾ ഒരുപാട് വരുന്നത്. കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.